മൗനശില്പം കളിക്കോപ്പു പുതുക്കുകൻ. കാലം തെറ്റിപ്പെയ്ത മഴ പോലെ ജീവിതം മുഴുവൻ പ്രകൃതിയുടെ നിത്യോപാസകനായി അലഞ്ഞ കവി സൗന്ദര്യദേവതയെ കണ്ടെത്താൻ തീർത്ഥാടനം നടത്തി. നിലാവിന്റെയും നക്ഷത്രങ്ങളുടെയും കാവ്യലോകത്ത് ജീവിച്ചു. പ്രകൃതി എന്ന വല്ലാണ്ട് പിടിച്ചടക്കി എന്റെ രക്തത്തിലും അസ്ഥിയിലും മജ്ജയിലും ലഹരി തന്നെ. ആത്മസംഘർഷങ്ങൾ നിറഞ്ഞതായിരുന്നു ആ കാവ്യലോകം. പ്രകൃതിയിൽ ജീവിതവും ജീവിതത്തിൽ പ്രകൃതിയും കണ്ട കവി വീട്ടുചോറില്ലാത്തവന് വിരുന്നുചോറില്ലെന്ന മാതൃഭാഷയെക്കുറിച്ചും പെറ്റ വയറിനു പറ്റും ചെയ്ത തെറ്റുകളെല്ലാം മറക്കാനെന്ന് അമ്മയെക്കുറിച്ചും കവി എഴുതി. പെറ്റ വയറിനു പറ്റും ചെയ്ത തെറ്റുകളെല്ലാം മറക്കാൻ. ആത്മാംശം നിറഞ്ഞ കവിയുടെ കാൽപ്പാടുകൾ എന്നെ തിരയുന്ന ഞാൻ, നിത്യകന്യകയെ തേടി, കവിത തുളുമ്പുന്ന ഗദ്യങ്ങളായിരുന്നു അവയൊക്കെയും. നീലേശ്വരം രാജാവിൽ നിന്ന് ഭക്തകവി ബിരുദവും കളിയച്ഛന് മദിരാശി സർക്കാരിന്റെ അംഗീകാരവും ലഭിച്ചു. അവസാനിക്കാത്ത യാത്രകളായിരുന്നു കവിയുടെ ജീവിതം. ആ യാത്രകൾ മലയാളിക്ക് സമ്മാനിച്ചതോ സ്വപ്നതുല്യമായ കാവ്യലോകം. റിസർച്ച് ഡെസ്ക് 24.